ഇന്നലെ പരിശോധിച്ച 20 സാമ്പിളുകൾ നെഗറ്റീവാണ്. പൂനെ NIV യിലേക്ക് അയച്ച 5 സാമ്പിളുകൾ, അതിൻ്റെ പരിശോധനാ ഫലം നെഗറ്റീവാണ്. ഇവിടെ പരിശോധിച്ച 15 സാമ്പിളുകൾ എന്ന് പറയുമ്പോൾ 15 വ്യക്തികളുടെ, 5 പേരുടെ അവിടെ നെഗറ്റീവ് എന്നുള്ള പരിശോധനാ ഫലം വന്നു. ഇവിടെ 15 പേരുടെ നെഗറ്റീവാണ് എന്നുള്ള പരിശോധനാ ഫലം വന്നു. അപ്പോൾ ഇതോടെ നമ്മൾ ഇതിനോടകം 30 പേരുടെ സാമ്പിളുകൾ പരിശോധിച്ചതിൽ 30 നെഗറ്റീവായിട്ടാണ് വന്നിട്ടുള്ളത്. നമുക്ക് ഇനി നമ്മൾ കാത്തിരിക്കുന്നത് 21 പേരുടെ സാമ്പിളുകൾ വരാനുണ്ട്. അപ്പോൾ ഇന്നലെ രാത്രി വൈകിയും അതിനുശേഷവും പരിശോധനയ്ക്കിട്ട സാമ്പിളുകൾ നമ്മുടെ കോഴിക്കോട് മെഡിക്കൽ കോളേജിലെ, അതിൻ്റെ ഫലം ഇന്ന് വരും. കൂടുതൽ സാമ്പിളുകൾ ഇന്നലെ, ഇപ്പോൾ 68 ആളുകളാണ് കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ ഐസൊലേഷനിലുള്ളത്. ഇന്നലെ രാത്രി വൈകി 10 അഡ്മിഷൻസ് കൂടി ഉണ്ടായിട്ടുണ്ട്. എല്ലാവരുടെയും രോഗലക്ഷണങ്ങളുള്ള, ചെറിയ പനി, തലവേദന ഒക്കെ ഉള്ളവരുടെ ആരോഗ്യസ്ഥിതി പൂർണ്ണമായിട്ടും സ്റ്റേബിളാണ്. അവരുടെ ആരോഗ്യസ്ഥിതിയെപ്പറ്റി നിലവിൽ ആശങ്കപ്പെടേണ്ട ഒരു സാഹചര്യവും ഇല്ല. അപ്പോൾ ആ രീതിയിലാണ് ഇതുവരെ ഇത് സംബന്ധിച്ചിട്ടുള്ള കാര്യങ്ങൾ പോകുന്നത്. 5 പേരുടെ റിസൾട്ട് നമ്മൾ പൂനെ NIV യിലേക്ക് അയച്ചിരുന്നു, അത് നെഗറ്റീവാണ്. ബാക്കി നമ്മളിവിടെ പരിശോധിച്ചു 15 പേരുടെ സാമ്പിളുകൾ, അത് ഉൾപ്പെടുന്നുണ്ട്. അതിൽ ഒരാളുടേത് നമ്മൾ ഇന്ന് രാവിലെ ആണ് സാമ്പിൾ സ്വാബ് എടുത്ത് കൊടുക്കുന്നത്. അല്ല, അത് രണ്ട് രീതിയിലാണ്. ഒന്ന്, സംസ്ഥാന സർക്കാരിൻ്റെ മൃഗസംരക്ഷണ വകുപ്പ് ഇതിനോടകം തന്നെ, ഇപ്പോൾ കഴിഞ്ഞ ദിവസം തന്നെ മിനിഞ്ഞാന്ന് തന്നെ ഞാൻ ബ്രീഫ് ചെയ്തിരുന്നു. അത് അവർ കേസ് റിപ്പോർട്ട് ചെയ്ത് പിറ്റേ ദിവസം തന്നെ സ്ഥലത്ത് പരിശോധന നടത്തി. അന്ന് നമ്മളിവിടെ നടത്തിയ അവലോകന യോഗത്തിൽ അവരുടെ പ്രാഥമിക നിരീക്ഷണങ്ങൾ അവർ പങ്കുവച്ചിരുന്നു. രണ്ടാമത്തെ ദിവസം അവർ വീണ്ടും കുറച്ചുകൂടി ശക്തമായ പരിശോധന നടത്തുകയും പ്രദേശത്ത് നിന്ന് ചില സാമ്പിളുകൾ ശേഖരിക്കുകയും ചെയ്തിരുന്നു. അതോടൊപ്പം നമ്മൾ NIV യുടെ പ്രത്യേക ടീമിനോട് ഇത് സംബന്ധിച്ചിട്ടുള്ള പരിശോധനകൾ നടത്തുന്നതിന് വേണ്ടി ഇവിടെ എത്തണമെന്ന് അഭ്യർത്ഥിച്ചു. അതിൻ്റെ അടിസ്ഥാനത്തിൽ അവരുടെ എത്താൻ സന്നദ്ധത അറിയിക്കുകയും, ഇന്നെത്തുമെന്നാണ് ആദ്യം അറിയിച്ചിരുന്നതെങ്കിലും അവർക്ക് വ്യക്തിപരമായി ഒരാൾക്കുണ്ടായ ഒരു അസൗകര്യം കാരണം അവരുടെ ടീം റോഡ് മാർഗമാണ് വരുന്നത്. അപ്പോൾ ഇന്ന് അവരവിടുന്ന് പുറപ്പെട്ടു. 2 ദിവസത്തിനകം NIV യുടെ ആ ടീമും ഇവിടെ എത്തും. അവരും ശാസ്ത്രീയമായി ഈ വവ്വാലുകളിൽ നിന്നുൾപ്പെടെ സാമ്പിളുകൾ ശേഖരിക്കും, അത് പരിശോധിക്കും. കൂടുതൽ ആശ്വാസകരമായ മന്ത്രിമാരുടെ സംഘം ഇവിടെ തുടരുമോ അതോ മടങ്ങുകയാണ്? ഈ മിനിസ്റ്റേഴ്സ് ഇവിടെ ഉണ്ടാകും. അപ്പോൾ പരിശോധനാ ഫലങ്ങൾ നെഗറ്റീവായി വരുന്ന ഒരു സ്ഥിതിക്ക് മറ്റ് വിവരങ്ങൾ ഞങ്ങൾ ഇന്ന് സമഗ്ര അവലോകനമുണ്ട്. അപ്പോൾ അതിനുശേഷം ആലോചിച്ച് തീരുമാനിക്കും. അല്ല, ഇന്നലെ ഇത് സംബന്ധിച്ച ഡിസ്ട്രിക്ട് ഓഫീസേഴ്സ് തന്നെ ഇതിൽ പങ്കെടുത്തിരുന്നു മീറ്റിങ്ങിൽ. അപ്പോൾ നമ്മൾ ഈ കേസ് റിപ്പോർട്ട് ചെയ്തത് 4-ാം തീയതി രാത്രിയാണ്. 5-ാം തീയതി തന്നെ അവരുടെ ഫീൽഡ് സർവൈലൻസ് ആരംഭിച്ചു. അതുപോലെ 6-ാം തീയതി അവർ സാമ്പിളുകൾ ശേഖരിച്ചിട്ടുണ്ട്. അപ്പോൾ ആ സാമ്പിളുകൾ നമ്മൾ ഡിസ്ട്രിക്ട് ഓഫീസേഴ്സിനോട് ചോദിച്ചപ്പോൾ അവർ NIV യിലേക്ക് അവരുടെ ഭോപ്പാൽ ലാബിലേക്ക് അയക്കുമെന്നുള്ളതാണ് അറിയിച്ചിട്ടുള്ളത്. അതോടൊപ്പം വിവിധ വകുപ്പുകളുടെ ഏകോപനം, അത് മിനിസ്റ്റേഴ്സ് തന്നെ ഇരുന്നുകൊണ്ട് ഇവിടെ വനം വകുപ്പ്, അതുപോലെ മൃഗസംരക്ഷണ വകുപ്പിൻ്റെ എല്ലാം തന്നെ ഇതിനു വേണ്ടിയിട്ടുള്ള പ്രത്യേക യോഗം ഇന്നലെയുടെ തലേന്ന് നമ്മളിവിടെ ചേർന്നിരുന്നു.